നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കേണ്ടി വരുന്ന അത്യാവശ്യം കുറച്ച് സെൻറ്റൻസസ് ആണ് ഈ വീഡിയോയിലുള്ളത്. നമ്മൾ നമ്മളുടെ റൈറ്റിംഗ് സ്കില്ലാണ് ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ മാക്സിമം വായിക്കുക. സ്പീക്കിംഗ് സ്കില്ലാണ് ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ മാക്സിമം കേൾക്കുക. ഓക്കെ, ഞാനിവിടെ മലയാളം വാചകങ്ങൾ ആദ്യം പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇംഗ്ലീഷ് ഉടൻ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കുക, അതിനുശേഷം ആവർത്തിച്ച് പറയുക. ലിസൺ ആൻഡ് റിപ്പീറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. എനിക്ക് അത് വളരെ ഉപകാരപ്രദമായി തോന്നി. ഐ ഫൗണ്ട് ഇറ്റ് വെരി യൂസ്ഫുൾ. ഐ ഫൗണ്ട് ഇറ്റ് വെരി യൂസ്ഫുൾ. എനിക്കത് വളരെ പ്രയാസമായി തോന്നി. I found it very difficult. I found it very difficult. എനിക്കത് വളരെ എളുപ്പമായി തോന്നി. I found it very easy. I found it very easy. എനിക്ക് അത് വളരെ രസകരമായി തോന്നി. I found it very interesting. I found it very interesting. എനിക്ക് അത് കുഴപ്പിക്കുന്നതായിട്ട് തോന്നി. I found it very confusing. I found it very confusing. എനിക്ക് നിന്റെ സഹതാപം വേണ്ട. I don't need your sympathy. I don't need your sympathy. എനിക്ക് നിന്റെ അനുവാദം വേണ്ട. ഐ ഡോണ്ട് നീഡ് യുവർ പെർമിഷൻ. ഐ ഡോണ്ട് നീഡ് യുവർ പെർമിഷൻ. എനിക്ക് നിന്റെ പൈസ വേണ്ട. ഐ ഡോണ്ട് നീഡ് യുവർ മണി. ഐ ഡോണ്ട് നീഡ് യുവർ മണി. എനിക്ക് നിന്റെ അഭിപ്രായം വേണ്ട. ഐ ഡോണ്ട് നീഡ് യുവർ ഒപ്പീനിയൻ. I don't need your opinion. എനിക്ക് നിന്റെ സഹായം വേണ്ട. I don't need your help. I don't need your help. ഞാൻ വൈകിയോ? Am I late? Am I late? എന്തുകൊണ്ട് ഒന്ന് ശ്രമിച്ചു നോക്കിക്കൂടാ? Why not give it a try? Why not give it a try? എന്തുകൊണ്ട് സഹായം ചോദിച്ചുകൂടാ? Why not ask for help? Why not ask for help? എന്തുകൊണ്ട് ഇപ്പോൾ തുടങ്ങിക്കൂടാ? Why not start now? Why not start now? എന്തുകൊണ്ട് സത്യം പറഞ്ഞുകൂടാ? Why not tell the truth? Why not tell the truth? എന്തുകൊണ്ട് അവരെ തിരികെ വിളിച്ചുകൂടാ? Why not call them back? Why not call them back? എന്നെ സഹായിച്ചതിന് 1000 നന്ദി. Thanks a ton for helping me. ടൺ കണക്കിന് നന്ദി. 1000 അല്ല, ടൺ. ഓക്കെ, 1000 ആണ്, ടൺ ടൺ ആണ്. ഒരുപാട് നന്ദി എന്നാണ് ഉദ്ദേശിച്ചത്. താങ്ക്സ് എ ടൺ ഫോർ ഹെൽപ്പിംഗ് മീ, അല്ലെങ്കിൽ താങ്ക്സ് എ ബഞ്ച് ഫോർ ഹെൽപ്പിംഗ് മീ. ഒരു കൂട്ടം നന്ദി, നന്ദിയുടെ ഒരു കൂട്ടം. താങ്ക്സ് എ ബഞ്ച് ഫോർ ഹെൽപ്പിംഗ് മീ. അത് കേട്ടതിൽ സന്തോഷം. ഗ്ലാഡ് ടു ഹിയർ ദാറ്റ്. ഗ്ലാഡ് ടു ഹിയർ ദാറ്റ്. എനിക്ക് അതേപ്പറ്റി എല്ലാം കേൾക്കണം. ഐ വോണ്ട് ടു ഹിയർ ഓൾ അബൌട്ട് ഇറ്റ്. I want to hear all about it. ഞാൻ വിവാഹിതനാവുകയാണ്, അല്ലെങ്കിൽ ഞാൻ വിവാഹിതയാവുകയാണ്. I'm getting married. I'm getting married. ഭക്ഷണം വിളമ്പൂ. Serve the food. Please serve the food. Please serve the food. ഇഷ്ടം പോലെ സമയമുണ്ട്. There is plenty of time. There is plenty of time. ഞാൻ ആകെ ധർമ്മസങ്കടത്തിലാണ്.
I am in a dilemma. Double M ഉണ്ടെങ്കിലും dilemma എന്ന് പറയില്ല. രണ്ട് എം ഉണ്ടെങ്കിലും ഒരു എമ്മിൻ്റെ സ്ട്രെസ് കൊടുത്താൽ മതി. ഡിലമ. ഐ എം ഇൻ എ ഡിലമ. അവൻ ബഹുമാനം അർഹിക്കുന്നില്ല. ഹി ഡസൻ്റ് ഡിസേർവ് റെസ്പെക്റ്റ്. ഡിസേർവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അർഹിക്കുക. റെസ്പെക്റ്റ് ബഹുമാനം. എനിക്കൊന്നും കേൾക്കാൻ കഴിഞ്ഞില്ല. I couldn't hear anything. Alarm adikunu. The alarm is going off. The alarm is ringing ennu paranjalum thettunnilla. The alarm is ringing. Okay? The alarm is going off. Onnum indadirikko. Will you be quiet? നിന്റെ ഷർട്ടിൻ്റെ ബട്ടൺ ഇട്. ബട്ടൺ അപ്പ് യുവർ ഷർട്ട്. എല്ലാ ബട്ടണും ഇട് എന്നുള്ള അർത്ഥത്തിലാണ് ബട്ടൺ അപ്പ് യുവർ ഷർട്ട്. ഒരു ബട്ടൺ ഇടാനാണ് പറയുന്നതെങ്കിൽ ബട്ടൺ യുവർ ഷർട്ട് എന്ന് പറഞ്ഞാൽ മതി. ബട്ടൺ യുവർ ഷർട്ട്. നിന്റെ ഷർട്ടിൻ്റെ ബട്ടൺ അഴിക്കാം. അൺബട്ടൺ യുവർ ഷർട്ട്. നമുക്ക് ഇന്ന് രാത്രി ഒരു സിനിമ കാണാം. Let's watch a movie tonight. ഇന്ന് ട്രാഫിക് കുറവാ. There is less traffic today. അത് നിന്റേതല്ല. It's not yours. എന്നെ നിർബന്ധിക്കരുത്. Don't compel me. ഞാൻ അതേപ്പറ്റി കേട്ടിട്ടുണ്ട്. I've heard of it. അവൻ ഞെട്ടിപ്പോയി. He was shocked. സമയം പോയിക്കൊണ്ടിരിക്കുന്നു. Time is running out. നീ ഇന്നത്തെ ന്യൂസ് കേട്ടോ. Did you hear the news today? അതായത് ഇന്നത്തെ വാർത്ത നീ കേട്ടോ എന്ന് കാഷ്വൽ ആയിട്ടുള്ള ഒരു ചോദ്യം മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒരു വാർത്ത മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ചോദിക്കില്ലേ, നീ ഇന്നത്തെ വാർത്ത കേട്ടായിരുന്നോ എന്ന് ചോദിക്കില്ലേ. അങ്ങനെ ചോദിക്കുമ്പോൾ ഡിഡ് യു ഹിയർ ടുഡേയ്സ് ന്യൂസ് എന്നാണ് ചോദിക്കുക. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ. സെൻറ്റൻസിലെ വ്യത്യാസമൊന്നുമില്ല എങ്കിലും ആശയപരമായി ഇങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അതായത് ഡിഡ് യു ഹിയർ ദ ന്യൂസ് ടുഡേ എന്ന് ചോദിക്കുമ്പോൾ കാഷ്വലായിട്ട് ഇന്നത്തെ വാർത്ത നീ കേട്ടോ എന്നാണ്. ഡിഡ് യു ഹിയർ ടുഡേയ്സ് ന്യൂസ് എന്ന് ചോദിക്കുമ്പോൾ ഇന്നത്തെ വാർത്ത നീ കേട്ടോ എന്നൊരു രീതിയിൽ ചോദിക്കില്ലേ, അതാണ്. നീ ഇന്നലെ രാത്രിയിലത്തെ ഇടി കേട്ടായിരുന്നോ? മഴ നടക്കുമ്പോൾ ഒക്കെയുള്ള ഒരു ഇടിമിന്നലില്ലേ, ആ ശബ്ദം കേട്ടായിരുന്നോ? Did you hear the thunder last night? Thunder എന്ന് വെച്ചാൽ ഇടി, മുഴക്കം, ഇടി. ഈ ബ്ലൂ ഷർട്ടിൽ നീ അടിപൊളിയായിട്ടുണ്ട്. You look very smart in this blue shirt. ഞാനും അത് തന്നെയാ ചിന്തിച്ചത്. I was thinking the same. ഞാൻ ടെസ്റ്റ് പാസ്സായി. I passed the test. ഒന്നും തോന്നല്ലേ, ദയവ് ചെയ്ത് മോശമായിട്ടൊന്നും തോന്നല്ലേ എന്നും വിചാരിക്കല്ലേ. Please don't feel bad. നീ അവനെ പറ്റി ഇത്രയ്ക്ക് ആധി പിടിക്കുന്ന എന്തിനാ? Why are you so worried about him? എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. I don't know why.
നിനക്ക് ഞാൻ നാളെ അത് കൊണ്ടുതരാം. ഐ വിൽ ബ്രിങ് ഇറ്റ് യു ടുമോറോ. ഐ വിൽ ബ്രിങ് ഇറ്റ് യു ടുമോറോ. നമുക്ക് ഞായറാഴ്ച ഷോപ്പിംഗിന് പോവാം. ലെറ്റ്സ് ഗോ ഷോപ്പിംഗ് ഓൺ സൺഡേ. ലെറ്റ്സ് ഗോ ഷോപ്പിംഗ് ഓൺ സൺഡേ. നമുക്ക് അടുത്ത ഞായറാഴ്ച ഷോപ്പിംഗിന് പോവാം. ലെറ്റ്സ് ഗോ ഷോപ്പിംഗ് നെക്സ്റ്റ് സൺഡേ. ഇവിടെ നമ്മൾ ഓൺ നെക്സ്റ്റ് സൺഡേ എന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. ലെറ്റ്സ് ഗോ ഷോപ്പിംഗ് നെക്സ്റ്റ് സൺഡേ. ലെറ്റ്സ് ഗോ ഷോപ്പിംഗ് നെക്സ്റ്റ് സൺഡേ. എനിക്കൊരു ഫോൺ വാങ്ങണം. ഐ വോണ്ട് ടു ബൈ എ ഫോൺ. ഐ വോണ്ട് ടു ബൈ എ ഫോൺ. എനിക്ക് ഷോപ്പിംഗ് ചെയ്യണം എന്നുണ്ട്, പക്ഷേ എൻ്റെ പൈസയില്ല. ഐ വോണ്ട് ടു ഡു ഷോപ്പിംഗ് ബട്ട് ഐ ഹാവ് നോ മണി. ഐ വോണ്ട് ടു ഡു ഷോപ്പിംഗ് ബട്ട് ഐ ഹാവ് നോ മണി. ഞാൻ അവനോട് നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഐ ടോൾഡ് ഹിം ടു കം ഏർലി. ഐ ടോൾഡ് ഹിം ടു കം ഏർലി. എനിക്ക് ദാഹിക്കുന്നു. ഐ എം തേഴ്സ്റ്റി. ഐ എം തേഴ്സ്റ്റി. എനിക്ക് ദാഹിച്ച് എൻ്റെ തൊണ്ട വരണ്ടു. ഐ എം പാർച്ച്ഡ്. ഐ എം പാർച്ച്ഡ്. ഞാൻ ജോലിക്ക് നടന്നാണ് പോവാറ്. ഐ വോക്ക് ടു വർക്ക്. ഐ വോക്ക് ടു വർക്ക്. അവള് ജോലിക്ക് ഡ്രൈവ് ചെയ്താണ് പോവാറ്. ഷീ ഡ്രൈവ്സ് ടു വർക്ക്. ഷീ ഡ്രൈവ്സ് ടു വർക്ക്. അവള് കാറിലാണ് ജോലിക്ക് പോവാറ്. ഷീ ഗോസ് ടു വർക്ക് ബൈ കാർ. ഷീ ഗോസ് ടു വർക്ക് ബൈ കാർ. അവൻ ജോലിക്ക് നടന്നാണ് പോവാറ്. ഹി വോക്സ് ടു വർക്ക്. ഹി വോക്സ് ടു വർക്ക്. ഹി വോക്സ് ടു വർക്ക്. ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഐ ലിവ് ഇൻ എ ഫ്ലാറ്റ്. ഐ ലിവ് ഇൻ എ ഫ്ലാറ്റ്. നാളെ അവധിയാ. ഇറ്റ്സ് ഹോളിഡേ ടുമോറോ. ഇറ്റ്സ് ഹോളിഡേ ടുമോറോ. ഇറ്റ്സ് ഹോളിഡേ ടുമോറോ. എൻ്റെ ബ്രദറിൻ്റെ ഡോഗ് ഭയങ്കരമായിട്ട് കുരയ്ക്കും. ഭയങ്കര കുരയാ. മൈ ബ്രദേഴ്സ് ഡോഗ് ബാർക്സ് എ ലോട്ട്. മൈ ബ്രദേഴ്സ് ഡോഗ് ബാർക്സ് എ ലോട്ട്. അത് പരിചയമില്ലാത്തവരെ കടിക്കും. ഇറ്റ് ബൈറ്റ്സ് സ്ട്രേഞ്ചേഴ്സ്. ഇറ്റ് ബൈറ്റ്സ്. ഇറ്റ് ബൈറ്റ്സ് സ്ട്രേഞ്ചേഴ്സ്. ബൈറ്റ് ചെയ്യുക, കടിക്കുക. സ്ട്രേഞ്ചേഴ്സ് അപരിചിതർ, പരിചയമില്ലാത്തവർ. ഇറ്റ് ബൈറ്റ്സ് സ്ട്രേഞ്ചേഴ്സ്. എന്താ അതിൻ്റെ അർത്ഥം? എന്താ അതിൻ്റെ അർത്ഥം? വാട്ട് ഡസ് ഇറ്റ് മീൻ? വാട്ട് ഡസ് ഇറ്റ് മീൻ? അതിലെന്താ ഇത്ര തമാശ? വാട്ട് സോ ഫണി ഇൻ ഇറ്റ്? വാട്ട് സോ ഫണി ഇൻ ഇറ്റ്? നിനക്ക് ചിരി നിർത്താൻ പറ്റാത്ത വിധം ഇത്രയ്ക്ക് തമാശ എന്താ? വാട്ട് സോ ഫണി ദാറ്റ് യു കാൻ സ്റ്റോപ്പ് ലാഫിംഗ്? വാട്ട് സോ ഫണി ദാറ്റ് യു കാൻ സ്റ്റോപ്പ് ലാഫിംഗ്? കാത്തിരുന്ന് കണ്ടു. വെയിറ്റ് ആൻഡ് വാച്ച്. വെയിറ്റ് ആൻഡ് വാച്ച്. എനിക്ക് മടുത്തു. ഐ എം ഫെഡ് അപ്പ്. ഐ എം ഫെഡ് അപ്പ്. എന്നെ നാണം കെടുത്തി. ഐ വാസ് ഇൻസൾട്ടഡ്. ഐ വാസ് ഇൻസൾട്ടഡ്. അവക്ക് ഒരു രഹസ്യവും സൂക്ഷിക്കാൻ കഴിയില്ല. ഷീ കാൻ്റ് കീപ് എനി സീക്രട്ട്. ഷീ കാൻ്റ് കീപ് എനി സീക്രട്ട്. അവൾ അവനെ തടയാൻ ശ്രമിച്ചില്ല. ഷീ ഡിഡൻ്റ് ട്രൈ ടു സ്റ്റോപ്പ് ഹിം. ഷീ ഡിഡൻ്റ് ട്രൈ ടു സ്റ്റോപ്പ് ഹിം. ഷീ ഡിഡൻ്റ് ട്രൈ ടു സ്റ്റോപ്പ് ഹിം. കൈയെടുക്ക്. കൈയെടുക്ക്. ഹാൻഡ്സ് ഓഫ്. ഹാൻഡ്സ് ഓഫ്. നീ എന്നോട് ദേഷ്യത്തിലാണോ? ആർ യു ആംഗ്രി വിത്ത് മീ? ആർ യു ആംഗ്രി വിത്ത് മീ?
നീ എന്നോട് ഇപ്പോഴും ദേഷ്യത്തിലാണോ? Are you still angry with me? Are you still angry with me? നിന്റെ ക്യാമറ കൊണ്ടുവരാൻ മറക്കല്ലേ. Don't forget to bring your camera. Don't forget to bring your camera. എന്താ ഇത്ര ധൃതി? What's the rush? What's the rush? സത്യസന്ധനായിരിക്കാൻ ശ്രമിക്കുക. Try to be honest. Try to be honest. Honest അല്ല കേട്ടോ. നീ പോകാൻ തയ്യാറാണോ? Are you ready to go? Are you ready to go? Okay, that's all for today. Thanks for watching. Keep learning English. Keep practicing English. Please like, comment, and subscribe to my channel for more videos. Thank you.